ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ഇത് പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ആയുർവേദിക് മെഡിസിൻ ആണ് കേട്ടോ. അതിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ അഗസ്ത്യരസായനം. നോർമലി നമ്മൾ ഈ മരുന്ന് ചുമയ്ക്ക് മാത്രമാണ് യൂസ് ചെയ്യാറ്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷേ എല്ലാവർക്കും ഇത് അറിഞ്ഞിരിക്കണമെന്നില്ല. ഇപ്പോൾ ഞാനിത് വാങ്ങിയപ്പോൾ ചുമയ്ക്കാൻ മാത്രമാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ഒരുപാട് യൂസസ് ഉണ്ടെന്ന്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സാധാരണ പനിയുടെ ഒപ്പം വരുന്ന ചുമയ്ക്ക് ഇത് യൂസ്ഫുള്ളാണ്. കഫക്കെട്ടിന് നല്ലതാണ്. അതേപോലെ തന്നെ കുത്തിയിട്ടുള്ള ചുമ, ഡ്രൈ കോഫിനൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ ആസ്തമക്കാർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. കുറച്ച് നാൾ ലോങ് ടേം ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ വയറിൻ്റെ പ്രോബ്ലംസായ ഗ്യാസ്, പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷന്, ദഹനക്കേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇത്തിരി കഴിക്കുന്നത് നല്ലതാണ്. തുമ്മൽ, അലർജി ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടുക്കയും പിന്നെ തിപ്പലൊക്കെയാണ്. അപ്പോൾ നല്ല മരുന്നാണ്. പിന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷന് നല്ലതാണ്. അതുപോലെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ നല്ലതാണ്. സാനിറ്റൈസിന് നല്ലതാണ്. ഹെയർ ഫോള്, പിന്നെ കോവിഡിൻ്റെ പ്രോബ്ലംസിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ ഡോക്ടറിനെ അല്ലെങ്കിൽ വൈദ്യനെ കൺസൾട്ട് ചെയ്തിട്ട് വേണം കഴിക്കാം. യാതൊരു പ്രശ്നവുമില്ല. അലർജി ഒന്നും ഇല്ലാത്തവർക്ക് ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് എല്ലാ നമ്മുടെ ആയുർവേദിക് ഔട്ട്ലെറ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല. 100 സംതിങ്ങാണ് വരുന്നത്. അപ്പോൾ ഈ ബോട്ടിലിന് 105 തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വൈദ്യരനെ കാണിച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ വൈദ്യരോട് കാണിച്ചപ്പോൾ വൈദ്യർ പറഞ്ഞ എന്താ പറയുക ഇൻഫർമേഷനാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതേപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസായിട്ട് നമുക്ക് പിന്നീട് കാണാം. പിന്നെ ഈ ഇൻഫർമേഷന് എനിക്കൊരു വൈദ്യർ പറഞ്ഞു തന്നതാണ്. ഞാൻ ചുമയൊക്കെ ആയിട്ട് എപ്പോഴും അലർജിയാണ്, ഭയങ്കര ചുമയാണ്, മാറില്ല. അങ്ങനെ കാണിച്ചപ്പോൾ വൈദ്യർ പറഞ്ഞ ഇൻഫർമേഷനാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.